ഹായ് ഡിയേഴ്സ്, ദിയാസ് ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടി വളർച്ച മൂന്നിരട്ടിയാക്കാൻ വേണ്ടിയിട്ട് കരിഞ്ചീരകം എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. മുടി വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, മുടി നരയ്ക്കുന്ന പ്രശ്നമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണിത്. ഈ ഒരു കരിഞ്ചീരകം വെച്ചിട്ടുള്ള ഹെയർ ടോണർ നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനാകും. മുടി പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്രയും വേഗത്തിൽ വളരുകയും ചെയ്യും. മുടിയുടെ ഒരുവിധം എല്ലാ പ്രോബ്ലംസും മാറിക്കിട്ടും. മുടിക്കായ അങ്ങനെയുള്ള സ്പ്ലിറ്റൻസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനൊക്കെ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കരിഞ്ചീരകം. അപ്പോൾ എങ്ങനെയാണ് കരിഞ്ചീരകം ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റിയിട്ട് മുടി വളർച്ച കൂട്ടുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിന് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കരിഞ്ചീരകമാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഉലുവയാണ്. പിന്നെ നമുക്ക് ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളവുമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കുക. കഞ്ഞിവെള്ളം എടുക്കുന്ന സമയത്ത് അതേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമല്ല എടുക്കേണ്ടത്. നമ്മളൊരു ദിവസം ഇത് ഫെർമെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് അതേ ദിവസത്തെ തന്നെ എടുക്കുക. ഒരു കപ്പാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത്ര എടുക്കുക. നിങ്ങളുടെ സ്കാൽപ്പിലും നിങ്ങളുടെ തലയിലും മൊത്തത്തിൽ അപ്ലൈ ചെയ്യാൻ എത്ര വേണോ അത്രയും ആ ഒരു അളവിൽ നിങ്ങൾ എടുക്കുക. അതിലേക്ക് നിങ്ങളൊരു 2 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നിങ്ങൾ 1 സ്പൂൺ കരിഞ്ചീരകവും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ നിങ്ങൾ ഉലുവയും കരിഞ്ചീരകവും ഇങ്ങനെ കുതിർത്ത് വയ്ക്കുക. ഒരു രാത്രി മുഴുവനായിട്ട് കുതിർത്ത് വയ്ക്കുക. പിറ്റേ ദിവസം നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു വെള്ളം നിങ്ങൾ അരിച്ചെടുക്കുക. അരിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു കരിഞ്ചീരകത്തിൻ്റെ കറുപ്പ് കൂടിയിട്ടുള്ള ആ ഒരു കളറിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുത്ത വെള്ളം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ തലയിൽ യൂസ് ചെയ്യാം. അതിന് മുമ്പായിട്ട് മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞ്, പിന്നെ ഇത് ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എന്തായാലും മുടിയിലെ കെട്ടും അതൊക്കെ കളഞ്ഞ് ഒന്ന് കോമ്പൗണ്ട് ഒന്ന് ചീകി വൃത്തിയാക്കിയ ശേഷം നിങ്ങൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ നിങ്ങളുടെ തലയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷമായിട്ട് ഈ ഒരു വെള്ളം എടുത്തിട്ട് നന്നായിട്ട് നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മെയിനായിട്ടും സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. വിരലുകൊണ്ട് നന്നായിട്ടൊരു മസാജും കൂടി ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിൽ നന്നായിട്ട് ആയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് വരെ നിങ്ങൾക്കിത് വയ്ക്കാവുന്നതാണ്. 15 മിനിറ്റിന് ശേഷം നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഇത് കഴുകിക്കളയാം. ഈ ഒരു ഹെയർ ടോണർ നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം മാത്രം ചെയ്താൽ മതി. അതിൽ കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഹെയർ ടോണർ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ബാക്കി വരുന്ന നമ്മൾ അരിച്ചു മാറ്റിയിട്ടുള്ള ഉലുവയും കരിഞ്ചീരകവും എന്ത് ചെയ്യണം എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു പാക്കാക്കിയിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ടോണർ യൂസ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾക്ക് ആ ഒരു കരിഞ്ചീരകവും ഉലുവയും ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാം. എന്നിട്ട് കുറച്ച് തേങ്ങാപ്പാലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. തേങ്ങാപ്പാലിനൊപ്പം ഈ കുതിർന്നിട്ടുള്ള ഉലുവയും കരിഞ്ചീരകവും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതൊരു പാക്കാക്കിയിട്ട് നിങ്ങൾക്ക് കഴിയുന്ന ദിവസം അത് യൂസ് ചെയ്ത് കൊടുക്കാം. അതും നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. ഈ ഒരു പാക്കും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ ഒരു 20 മിനിറ്റ് വയ്ക്കുക. 20 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാം. പിന്നെ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ സാധാരണയായിട്ട് തേക്കുന്ന ഓയിൽ ഏതാണോ അത് തേച്ച് കൊടുക്കുക. പിന്നെ സോപ്പ് ഷാമ്പു ഇതൊന്നും യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയരുത്. സാധാരണ വെള്ളത്തിൽ തന്നെ കഴുകി കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ താളിയൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പാക്കായിട്ടും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആഴ്ചയിൽ 2 ദിവസം പാക്കും ആഴ്ചയിൽ 2 ദിവസം ഈ ഒരു ടോണറും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ ഒരു 2 ആഴ്ച യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഒറ്റ യൂസ് തന്നെ നിങ്ങൾക്കതിൻ്റെ ചേഞ്ച് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. താങ്ക്.